Krishna Hare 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 Ram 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 Hare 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 Krishna Hare Krishna Krishna Hare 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 Ram Hare Hare Krishna Hare Krishna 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 Hare Hare Ram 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 Hare Hare Krishna Hare Krishna Krishna Hare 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 Ram Ram Hare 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 Krishna Mataji. Hare Hare Krishna. Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Mataji. Krishna Pranam. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjana Shalakaya Dakshinamilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhutale Srimade Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Pasyatya Deshatarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Srivasaadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Sri Sri Radha Govinda Temple ISKCON Mangalore ഭക്തി രസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. 12ാമത്തെ അധ്യായത്തില് നമ്മള് ഹരേ കൃഷ്ണ 12ാമത്തെ അധ്യായത്തില് എന്താണ് നമ്മൾ പറഞ്ഞത്? അതീന്ദ്രിയ സേവനത്തിന്റെ മറ്റു വശങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെ പോയിന്റ്സ് നമ്മൾ പറഞ്ഞത്? അതില് ഒന്ന് ആത്മീയ ഗ്രന്ഥം വായിച്ചു കേൾക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. പിന്നെന്തിനെ കുറിച്ച് പറഞ്ഞു? പിന്നെ ഭക്തന്മാരെ സേവിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? നമ്മള് നമ്മുടെ നിലയ്ക്ക് അനുസരിച്ച് നമ്മൾ ഭക്ത സേവനം ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ കാർത്തിക മാസത്തില് വളരെ പ്രധാനമാണ് ഭക്തിയുടെ സേവനം ചെയ്യുന്നതെന്ന് പറഞ്ഞു. പിന്നെന്താണ്? ഉത്സവാഘോഷങ്ങൾ അല്ലെ, ഭഗവാന്റെ ബന്ധപ്പെട്ട ആഘോഷങ്ങള് നമ്മൾ ചെയ്യണം എന്നുള്ളത് പറഞ്ഞു. പിന്നെ മൂർത്തി ആരാധന, ഭക്തിപൂർവമുള്ള മൂർത്തിയെ ആരാധിക്കുന്നതിനെ കുറിച്ചും പറഞ്ഞു. അതുവരെയല്ലേ നമ്മൾ പറഞ്ഞത്. ഇനി അടുത്തത് ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഈ ആത്മീയ ഗ്രന്ഥങ്ങൾ ഏതാണെന്നുള്ളത്, ഭക്തിയുത സേവനത്തിന്റെ പുരോഗതിക്കു സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളാണെന്ന് ശ്രീല രൂപഗോസ്വാമി പറയുന്നു. പിന്നെ നമ്മൾ ശ്രീല മാധവാചാര്യർ പറയുന്നുണ്ട്, രാമായണം, മഹാഭാരതം, പുരാണങ്ങൾ, ഉപനിഷത്തുകൾ, വേദങ്ങൾ തുടങ്ങിയവയും അവയെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടാണ് ആത്മീയ ഗ്രന്ഥങ്ങൾ. അപ്പൊ ഇതിലേതാ നമ്മള് എഴുതേണ്ടത്? നമ്മളിപ്പോ എത്തുന്നല്ലോ ഉള്ളത്, എടുക്കുന്നല്ലോ ഉള്ളു ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണം. അല്ല, അധ്യായം 12ന്റെ ആദ്യത്തെ ഒന്നാമത്തെ ഏത്? നമുക്ക് ഫസ്റ്റ് നമുക്ക് പറയുന്നുണ്ടല്ലോ, നമ്മൾ പഠിക്കുന്നില്ലേ ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നതില് നമുക്ക് പ്രധാനമായിട്ട് ഭാഗവതം എന്ന് പറഞ്ഞത് എന്താണ്? ഭാഗവതം ഭഗവാനാണ് ഭാഗവതം. അല്ല, അല്ലാതെ നമ്മൾ പറയുന്നില്ല. നമുക്ക് 3 ഗ്രന്ഥങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞു. ഭാഗവതം, ഭഗവത്ഗീത, പിന്നെ വേറെ ഏതൊരു കൊല്ലം കൂടി പറഞ്ഞില്ല, 3 പുസ്തകങ്ങൾ നമ്മൾ പഠിച്ചു പോയി. ആ ഭാഗം 3 ഗ്രന്ഥങ്ങളാണ് പ്രധാനമായിട്ട് നമ്മൾ വായിക്കണം പറഞ്ഞിരിക്കുന്നത്, പഠിക്കേണ്ടത്. അതായത് ഭാരതം ആണോ? ഭാഗവതം, ഭഗവത്ഗീത, മഹാഭാരതമാണോ? രാമായണം എന്നല്ല, ഇതൊക്കെ വേദങ്ങളും എല്ലാതും എന്തിൽ വന്നിട്ടുണ്ട്? ഭഗവത്ഗീത എന്ന് പറയുന്നത് എന്താണ്? എല്ലാത്തിന്റെയും സിന്ധു ആണെന്നാണ് എനിക്കൊരു ഓർമ്മ വരുന്നത്. അതുകൂടി നോക്കാന്നെങ്കിൽ പറയാൻ. അപ്പൊ നമ്മൾ എന്താന്ന് വെച്ചാൽ ഭക്തിരസാമൃത സിന്ധുല് നമ്മൾ നോക്കിയേ, കുറെ പുരാണങ്ങൾ കോട്ട് ചെയ്തിട്ടാണ് ഭക്തിരസാമൃത സിന്ധു വന്നിരിക്കുന്നത്. എല്ലാം അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഭഗവത്ഗീത എന്താണ് പറയണത്? എല്ലാ ഉപനിഷത്തുകളുടെയും സാര സർവസാണെന്നാ പറഞ്ഞിരിക്കുന്നത്. ആണോ?
അപ്പൊ നമ്മള് മെയിൻ പറയുന്നുണ്ട് എവിടെയോ നമുക്ക് ഭാഗവതം ഭഗവത്ഗീത ഭക്തിരസാമൃത സിന്ധു ആണെന്നാണ് എന്റെ ഒരു ഓർമ്മ. ഇത്രയും നമുക്ക് ആവശ്യമുള്ളൂ. ബാക്കിയുള്ള ഗ്രന്ഥങ്ങൾ മുഴുവനും എന്തിൽ വന്നിട്ടുണ്ട്? ഇതിൽ ഓൾറെഡി വന്നിട്ടുള്ളതാണ്. നമ്മളല്ലാതെ ഇതൊന്നും വായിച്ച് നമ്മൾ സമയം കളയേണ്ട ആവശ്യമില്ല. ഭക്തിരസാമൃത സിന്ധു തന്നെയാ പറഞ്ഞത്. അതാണ് എന്റെ ഒരു ഡൗട്ട് ചോദിക്കട്ടെ, നാരായണീയം പോലെ വിഷ്ണു സഹസ്രനാമം പോലത്തെ അതൊന്നും വായിക്കണ്ട, നമ്മൾ ഇത് മാത്രം വായിച്ചാൽ മതി? മാതാജി ഇതിന്റെ ആവശ്യമുള്ളൂ. ഭാഗവതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരുടെ ലീലകളാണ്. അപ്പൊ പിന്നെ എല്ലാതും ആയി അതില്. പിന്നെ വേറെ വന്നിട്ട് ഭഗവത്ഗീത എന്താണ്? നമ്മളെ ഉപനിഷത്തുകളുടെ എല്ലാത്തിന്റെ സാരസർവസ് എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ വേറെ ഗ്രന്ഥത്തിന്റെ ആവശ്യമുണ്ടോ നമുക്ക് അവിടെ? ഹരേ കൃഷ്ണ. വരുന്നുണ്ട്. ഒന്നുകിൽ നമ്മൾ എടുത്തു പോയിട്ടുണ്ട്, അതല്ലെങ്കിൽ നമുക്കിനി വരാനുണ്ട്. അത് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണം. വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണ് ശ്രീമദ് ഭാഗവതം. വേദം എന്ന പദത്തിന്റെ അർത്ഥം സഞ്ചിത ജ്ഞാനം എന്നാണ്. മനുഷ്യ സമൂഹത്തിന് ആവശ്യമായ വിജ്ഞാനം മുഴുവൻ ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. മാനവശാസ്ത്രം, രാഷ്ട്രതന്ത്രം, വൈദ്യം, യുദ്ധവിജ്ഞാനീയം തുടങ്ങി ജ്ഞാനത്തിന്റെ എല്ലാ ശക്തികളും വേദം കൈകാര്യം ചെയ്യുന്നു. വിജ്ഞാനത്തിന്റെ കാര്യം സമ്പൂർണമായി വിശദീകരിക്കുന്നു. വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പക്വമായ ഫലമാണ് ശ്രീമദ് ഭാഗവതം. ഇവിടെ എന്താ പറഞ്ഞത് ശ്രീമദ് ഭാഗവതത്തെ കുറിച്ച്? ഭാഗവതം എന്ന് പറയുന്നത് വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണ്. അപ്പൊ ഇത് സഞ്ചിത ജ്ഞാനം എന്നാണ് പറയുന്നത്. വേദം എന്ന പദത്തിന് അർത്ഥം സഞ്ചിത ജ്ഞാനം. അതായത് നമ്മളെ മനുഷ്യ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ വിജ്ഞാനവും നൽകാൻ എന്തിനു സാധിക്കും? ഭാഗവതത്തിന് സാധിക്കും. അപ്പൊ വേറെ നമുക്ക് ഒരെണ്ണത്തിന്റെ ആവശ്യമില്ല. മാനവശാസ്ത്രം, രാഷ്ട്രതന്ത്രം, വൈദ്യം, യുദ്ധവിജ്ഞാനീയം തുടങ്ങി ജ്ഞാനത്തിന്റെ എല്ലാ ശാഖകളും വേദം കൈകാര്യം ചെയ്യുന്നു. ആത്മവിജ്ഞാനത്തിന്റെ കാര്യം സമ്പൂർണമായി വിശദീകരിച്ചിരിക്കുന്നു. വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പക്വമായ ഫലമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ വേദങ്ങൾ പഠിക്കേണ്ട എന്നുള്ളത് ഇവിടെ ക്ലിയർ ആയല്ലോ. ഫലദായിത്വമാണ് വൃക്ഷത്തിന് ആദരവ് നേടിക്കൊടുക്കുന്നത്. അപ്പൊ ഏറ്റവും എല്ലാ വേദങ്ങളും എല്ലാ ശാസ്ത്രങ്ങളും അല്ലെ, മാനവശാസ്ത്രം, രാഷ്ട്രതന്ത്രം, വൈദ്യ, വിജ്ഞാനീയം തുടങ്ങി എല്ലാത്തിന്റെ ജ്ഞാനം എന്തിലുണ്ട്? ഒരു മനുഷ്യ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള വിജ്ഞാനം മുഴുവൻ നൽകാൻ എന്തിനു സാധിക്കും? ശ്രീമദ് ഭാഗവതത്തിന് സാധിക്കും എന്ന് നമുക്കിതിൽ മനസ്സിലാക്കാം. ഫലദായിത്വമാണ് വൃക്ഷത്തിന് ആദരവ് നേടിക്കൊടുക്കുന്നത്. പഴങ്ങളുടെ രാജാവായ മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടാണ് മാവ് വിലപ്പെട്ട വൃക്ഷമായി കണക്കാക്കപ്പെടുന്നത്. മാമ്പഴം ആ വൃക്ഷത്തിന്റെ മഹത്തായ സമ്മാനമാണ്. വേദവൃക്ഷത്തിന്റെ പക്വഫലമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ഒരു ഫലദായിത്വം, ആ ഫലം നൽകുന്നതനുസരിച്ചാണ് ഒരു വൃക്ഷത്തിന് എന്ത് കിട്ടുന്നത്? ആദരവ് കൊടുക്കുന്നത്. അപ്പൊ പഴങ്ങളുടെ രാജാവായിട്ടുള്ള മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെ നിന്നാണ്? മാമ്പഴം മാവിൽ നിന്നാണ് കിട്ടുന്നത്. അതുകൊണ്ട് മാവ് വിലപ്പെട്ട വൃക്ഷമായിട്ട് കണക്കാക്കും. അതേപോലെ തന്നെ ശ്രീമദ് ഭാഗവതം എന്താണ് പറയുന്നത്? ആ വൃക്ഷത്തിന്റെ വേദവൃക്ഷത്തിന്റെ പക്വഫലമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാതും നമുക്ക് എന്തിൽ നിന്ന് കിട്ടും? ഭാഗവതത്തിൽ നിന്ന് കിട്ടും. പഴുത്ത കായ്ക്കൾ ആദ്യം അതായത് ശുഗമിയുടെ ചുണ്ടുകൾ സ്പർശിച്ചാൽ അത് കൂടുതൽ സ്വാദിഷ്ടമാകും. അതുപോലെ ശുഗദേവ ഗോസ്വാമിയുടെ സർവാതിശയായ മുഖത്തു നിന്ന് നിർഗളിച്ചതാകിയാൽ ഭാഗവതം കൂടുതൽ ആസ്വാദികമായി. അപ്പൊ ഭാഗവതം കൂടുതൽ ആസ്വാദികമാകാൻ കാരണം എന്തുകൊണ്ടാണ്? അത് ശുഗദേവ ഗോസ്വാമിയുടെ ചുണ്ടുകളിൽ നിന്ന് മുഖത്തു നിന്ന് നിർഗളിച്ചതായതുകൊണ്ട് ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായി എന്ന് പറയാം. ഒരിക്കലും മുറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെയാണ് ഭാഗവതം സ്വീകരിക്കപ്പെടേണ്ടത്. ഇനി അതെങ്ങനെ സ്വീകരിക്കണം എന്നുള്ളത് പറഞ്ഞപ്പോ ഏറ്റവും ശ്രേഷ്ഠമായ ഗ്രന്ഥം ഭാഗവതമാണെന്ന് നമ്മളിവിടെ കണ്ടു. ഇനി അത് എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത് എന്ന് പറയണത്, ഒരിക്കലും മുറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെ ആയിരിക്കണം ഭാഗവതം സ്വീകരിക്കേണ്ടത്. പഴുത്ത കായ്കൾ മുകളിലത്തെ ശിഖരത്തിൽ നിന്നും താഴത്തെ ശിഖരങ്ങളിൽ ഇരിക്കുന്നവരിലേക്ക് പകർന്ന് ഭൂമിയിലെത്തിയാൽ അത് പൊട്ടുകയില്ല. ശ്രീമദ് ഭാഗവതത്തിന്റെ കാര്യവും ഇതുപോലെയാണ്. പരമ്പരയിലൂടെ അഥവാ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു വരുമ്പോൾ അത് തകരുന്നില്ല. അതീന്ദ്രിയ ജ്ഞാനം നേടേണ്ടത് ശിഷ്യ പരമ്പരാ സമ്പ്രദായത്തിലൂടെയാവണമെന്ന് ഭഗവത്ഗീത പറയുന്നു. ഇത്തരം വിജ്ഞാനം ശാസ്ത്രജ്ഞാനമുള്ള അധികാരികളിൽ നിന്ന് ശിഷ്യ പരമ്പരാക്രമത്തിൽ നിന്ന് നേടിയാലേ നേരെയാകൂ. അപ്പൊ നമുക്ക് ആ ജ്ഞാനം നേടേണ്ടത് എങ്ങനെയായിരിക്കണം? ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ ആയിരിക്കണം നമ്മൾ ആ ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. അങ്ങനെ ആ അതീന്ദ്രിയ ജ്ഞാനം നേടേണ്ടത് ആ പരമ്പരയിലൂടെ ആയിരിക്കണമെന്ന് എന്തിലും പറയുന്നുണ്ട്? ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. അങ്ങനെ ആധികാരികമായിട്ട് ആ ജ്ഞാനം ആധികാരികമായി നിന്ന് ആ ശിഷ്യ പരമ്പരാക്രമത്തിൽ നേടിയാൽ മാത്രമേ നമുക്കത് നേരെ ശരിയായ രീതിയിൽ നമുക്കത് കിട്ടുന്നുള്ളൂ.
പ്രകാരമാണോ നമ്മളൊരു വൃക്ഷത്തിൽ നിന്ന് പഴുത്ത പല പഴങ്ങൾ എങ്ങനെയാണ് സ്വീകരിക്കുക? നമ്മളത് പൊട്ടിച്ച് നേരെ താഴ്ത്തിക്കിട്ട് അത് ചിലപ്പോൾ കേടായി പോകും. പക്ഷെ അത് ഒരാള് മേലെ നിന്ന് പൊട്ടിച്ച് അടുത്ത ആൾക്ക് കൈമാറി വരുമ്പോ അതെന്താണ്, അത് അതേ രീതിയിൽ എപ്രകാരമാണ് ആ വൃക്ഷത്തിൽ നിന്ന് കിട്ടിയത് അതേപോലെ തന്നെ നമുക്ക് നമ്മളെ കയ്യിൽ കിട്ടും. അതേപോലെ തന്നെയാണ് ഭാഗവതത്തിന്റെ കാര്യം. ആ ഒരു പരമ്പരയിലൂടെ വേണം നമ്മൾ എന്ത് സ്വീകരിക്കാൻ? ഭാഗവതം സ്വീകരിക്കാനായിട്ട്. ഭാഗവതം എന്ന പേരിൽ അറിയപ്പെടുന്ന ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ മുഖത്തു നിന്ന് വേണം ഭാഗവതം പഠിക്കാനെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു. അപ്പൊ ഭാഗവതം പഠിക്കണമെങ്കിൽ എന്ത് വേണം? സാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ മുഖത്തു നിന്ന് വേണം നമ്മൾ ഭാഗവതം പഠിക്കാനായിട്ടെന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. ഭാഗവതം എന്നാൽ ഭഗവാനുമായി ബന്ധപ്പെട്ടത് എന്നാണ് അർത്ഥം. അതുകൊണ്ട് ഭക്തനെ ചിലപ്പോൾ ഭാഗവതം എന്നും പറയാറുണ്ട്. അപ്പൊ ഭാഗവതം എന്ന് പറഞ്ഞ എന്താണ് അർത്ഥം? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടത് എന്നാണ് ഭാഗവതം എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പൊ ഭക്തനെ ചിലപ്പോൾ എന്ത് പറയാം? ഭാഗവതം എന്ന് പറയാം. കാരണം ഭഗവാന് ആരായിട്ടാണ് ബന്ധം? ഭക്തന്മാരുമായിട്ടാണ് ബന്ധം. ഭഗവാനിൽ ഭക്തിരസേവനുമായി ബന്ധപ്പെട്ട ഗ്രന്ഥത്തിനും ഭാഗവതം എന്നാണ് പേര്. ശ്രീമദ് ഭാഗവതത്തിന്റെ യഥാർത്ഥ രുചി ആസ്വദിക്കാൻ ഭാഗവതം എന്ന ആളിൽ നിന്ന് തന്നെ അത് പഠിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കാൻ കാരണം ഇതാണ്. അപ്പൊ ഭാഗവതം ആസ്വദിക്കണമെങ്കിൽ നമ്മൾ ആരിൽ നിന്ന് തന്നെ സ്വീകരിക്കണം? ഒരു ഭാഗവതനിൽ നിന്ന് തന്നെ സ്വീകരിക്കണം. അതിൽ അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്നായിരിക്കണം, ഭാഗവതത്തിൽ നിന്നായിരിക്കണം അത് പഠിക്കേണ്ടതെന്ന് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കാൻ കാരണം ഒരു ഭക്തനെ എന്ത് പറയും? ഭാഗവതൻ എന്ന് പറയാറുണ്ട്. അപ്പൊ ആ യഥാർത്ഥ രുചി ആസ്വദിക്കാൻ സാധിക്കണമെങ്കിൽ എപ്പോഴും ഒരു ഭക്തനിൽ നിന്നായിരിക്കണം അത് പഠിക്കേണ്ടത്. അമ്മയുടെ ഗർഭത്തിൽ വച്ച് തന്നെ മുക്തനാണ് താനെങ്കിലും ശ്രീമദ് ഭാഗവതം ആസ്വദിച്ചതിന് ശേഷമേ താൻ വലിയ ഭക്തനായി തീർന്നുള്ളൂ എന്ന് ശുകദേവ ഗോസ്വാമി തുറന്നു സമ്മതിച്ചിട്ടുണ്ട്. അതിനാൽ കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്ന ആൾ ശ്രീമദ് ഭാഗവതത്തിന്റെ സാരാംശം തക്ക അധികാരികളായ ഭക്തന്മാരുമായുള്ള സംവാദത്തിലൂടെ വേണം ഗ്രഹിക്കാൻ. അപ്പൊ ശുകദേവ ഗോസ്വാമി ജന്മനാ തന്നെ മുക്താത്മാവായിട്ടാണ് ജനിച്ചത്. എന്നിട്ടും അദ്ദേഹം പറഞ്ഞു ഭാഗവതം ആസ്വദിച്ചതിന് ശേഷം മാത്രമാണ് താൻ ഒരു വലിയ ഭക്തനായി തീർന്നുള്ളൂ എന്നുള്ള ശുകദേവ ഗോസ്വാമി സമ്മതിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്പൊ കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്താ വേണ്ടത്? ഭാഗവതത്തിന്റെ സാരാംശം തക്ക അധികാരികളായ ഭക്തന്മാരുമായിട്ടുള്ള സംവാദത്തിലൂടെ വേണം ഗ്രഹിക്കാനായിട്ട്. അപ്പൊ ഭാഗവതം ഗ്രഹിക്കാനായിട്ട് എങ്ങനെയുള്ളവരിൽ നിന്നാണ് ഗ്രഹിക്കേണ്ടത്? അത് ആധികാരികമായിട്ടുള്ളവരിൽ നിന്നായിരിക്കണം നമ്മളത് മനസ്സിലാക്കേണ്ടത്. ഭക്തന്മാരുമായിട്ടുള്ള സംവാദത്തിലൂടെ വേണം അത് ഗ്രഹിക്കാനായിട്ട്. ഭക്തരുടെ കൂട്ടത്തിൽ ഇരുന്നിട്ട് വേണം നമ്മൾ എന്ത് ശ്രവിക്കാനായിട്ട്? ഭാഗവതം ശ്രവിക്കാനായിട്ട്. ഭക്തിയുടെ ഉന്നത ശ്രേണിയിലുള്ള ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം. സൂത ഗോസ്വാമിയുടെ സാന്നിധ്യത്തിൽ നൈമിഷാരണ്യത്തിൽ കൂടിയ ശുദ്ധ ഭക്തന്മാരുടെ പരിഷത്തിൽ വെച്ച് ശ്രീമദ് ഭാഗവത ചർച്ചയുടെ പ്രാധാന്യം ശൗനക മുനി വിശദീകരിച്ചു. ഭക്തന്മാരുമായി ഒരു നിമിഷമെങ്കിലും ബന്ധപ്പെടാൻ ഭാഗ്യം സിദ്ധിച്ചവർക്ക് ആ ഒരു നിമിഷം അങ്ങേയറ്റം വിലപ്പെട്ടതാണ്. സ്വർലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ യോഗ്യമായ അഥവാ മുക്തി തന്നെ ലഭിക്കാൻ പര്യാപ്തമായ ധാർമ്മിക വൃത്തികൾ പോലും ആ നിമിഷത്തിന് സമാനമല്ല. എന്ന് വെച്ചാൽ ഭാഗവതവുമായി ബന്ധപ്പെടുന്നവർ പിന്നീട് സ്വർഗമോ നിർവ്യക്തികവാദികൾ കാക്ഷിക്കുന്ന മുക്തിയോ ആഗ്രഹിക്കില്ല. അപ്പോൾ ശുദ്ധ ഭക്തന്മാരുമായുള്ള സമ്പർക്കം സർവ്വതരത്തിലുള്ള ഭൗതിക സുഖങ്ങളെക്കാളും ഉപരിയായ മൂല്യവത്താണ്. അപ്പൊ നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സൂത ഗോസ്വാമിയുടെ സാന്നിധ്യത്തിൽ നൈമിഷാരണ്യത്തിൽ കൂടിയ ശുദ്ധ ഭക്തന്മാരുടെ പരിഷത്തിൽ വെച്ച് ശ്രീമദ് ഭാഗവത ചർച്ചയുടെ പ്രാധാന്യം ശൗനക മുനി വിശദീകരിക്കുന്നതാണ്. ഭക്തന്മാരുമായിട്ട് ഒരു നിമിഷമെങ്കിലും ബന്ധപ്പെടാൻ ഭാഗ്യം സിദ്ധിച്ചവർക്ക് ആ ഒരു നിമിഷം അങ്ങേയറ്റം വിലപ്പെട്ടതായിട്ട് തോന്നും. സ്വർലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ യോഗ്യമായ അഥവാ മുക്തി തന്നെ ലഭിക്കാൻ പര്യാപ്തമായ ധാർമ്മിക വൃത്തികൾ പോലും ആ നിമിഷത്തിന് സമാനമല്ല. അപ്പൊ മുക്തി ലഭിക്കാനായിട്ട് അല്ലെങ്കിൽ ധാർമ്മിക വൃത്തികളും അതിന് പര്യാപ്തമായിട്ടുള്ള അല്ലെങ്കിൽ സ്വർഗലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ യോഗ്യമായിട്ടുള്ള അല്ലെങ്കിൽ മുക്തി, ഇതൊന്നും എന്തിന് തുല്യമല്ല എന്ന് പറയുന്നത്? ആ ഭക്തന്മാരുമായിട്ടുള്ള ആ സത്സംഗത്തിന്റെ ആ ഒരു സമയത്തിന് ആ ഒരു നിമിഷത്തിന് തുല്യമല്ല. എന്ന് വെച്ചാൽ ഭാഗവതവുമായി ബന്ധപ്പെടുന്നവർ പിന്നീട് സ്വർഗമോ നിർവ്യക്തികവാദികൾ കാക്ഷിക്കുന്ന മുക്തിയോ ആഗ്രഹിക്കില്ല. അപ്പോൾ ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം സർവ്വതരത്തിലുള്ള ഭൗതിക സുഖങ്ങളെക്കാളും ഉപരിയായ മൂല്യവത്താണ്. നമുക്കത് ഒന്നും കൂടി മനസ്സിലാക്കാൻ എളുപ്പത്തില് നമ്മളത്തെ രാവിലത്തെ ഭാഗവതം ക്ലാസ് നമ്മളത് മനസ്സിലാക്കാൻ, നമുക്ക് ആ ക്ലാസ് തുടങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലെ? അത് കഴിഞ്ഞിട്ട് ആ തീരുന്ന കാണുമ്പോൾ നമുക്കൊരു വിഷമാണത്.
തോന്നാറുണ്ടോ ആർക്കെങ്കിലും? അത് ഫീൽ ചെയ്യാറുണ്ടോ അങ്ങനെ? രാവിലെ ഉള്ള ഭാഗവതം ക്ലാസ്സിൽ കയറുമ്പോ, കാരണം കുറേ ഭക്തന്മാരാണ് അതിലിരിക്കുന്നത്. കാരണം രാവിലെ മാതാജി ശരിയാ പറഞ്ഞ, അത് തീരുന്ന ശരിയാ. രാവിലത്തെ ക്ലാസ്സിൽ എന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഭഗവാനെ അറിയാൻ വേണ്ടി വന്നിരിക്കുന്ന, ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ഭക്തന്മാരാണ് അവിടെ ഇരിക്കുന്നത് രാവിലത്തെ. അതുകൊണ്ടാണല്ലോ അത്രയും പേര് ആ ക്ലാസ്സിൽ വരുന്നതായി ആഗ്രഹം ഉള്ളതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി നമുക്ക് അവിടെ ഫീൽ ചെയ്യും നമുക്ക്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ആ ക്ലാസ് കഴിയുമ്പോ നമുക്ക് അത് നിർത്താനായിട്ട്, ഇപ്പൊ ഞാൻ എനിക്കും തോന്നാറ് കുറവാണത്, നിർത്താൻ നമുക്ക് തോന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ക്ലാസിന്റെ ആ ഒരു എഫക്റ്റ് ആണ് അത് ശരിക്കും. കാരണം അവിടെ കാരണം വെച്ചാൽ അവിടെ നമുക്ക് എന്താ മനസ്സിലാക്കുന്നത്, ആ ഭാഗവതത്തെ കുറിച്ച് പറയാനായിട്ട് ആഗ്രഹിക്കുന്നവരുടെ ആ ഒരു അവസ്ഥ, അത് നമ്മൾ എല്ലാവർക്കും ഫീൽ ചെയ്യുന്ന കാര്യമാണ് അവിടെ. മറ്റുള്ള ക്ലാസ്സുകൾ അപേക്ഷിച്ച് നോക്കുമ്പോ ഭഗവാനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു ക്ലാസ് പ്ലസ് രാവിലത്തെ ഭാഗവതം രണ്ടും കൂടി മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാം ഒരു സത്സംഗത്തിന്റെ ഒരു പ്രാധാന്യം നമുക്ക് ശരിക്കും അത് അനുഭവിക്കാം. ആ ഒരു സെക്കൻഡ്, ആ ഒരു സമയം, ആ ഒരു അരമണിക്കൂർ നമ്മൾ അറിയുന്നേ ഇല്ല. എല്ലാവരും ഭയങ്കര സൈലന്റിലായിരിക്കും ആ ഒരു സമയത്ത്. 3/4 മണിക്കൂർ അറിയത്തില്ല മാതാജി, പെട്ടെന്ന് അങ്ങ് തീരുമെന്ന് തോന്നും. കാരണം അതെന്തുകൊണ്ടാണ്, അതാണ് ഈ പറഞ്ഞത് നമ്മൾ ആ ഒരു സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം അത് ആഗ്രഹിക്കുന്നവര്, മറ്റേതൊക്കെ നമ്മൾ എന്താണ്, നമ്മളിങ്ങനെ അറിയാൻ വേണ്ടി വന്നിരിക്കുന്ന അങ്ങനെയാണ്. പക്ഷെ ഇത് അവിടെ ഇപ്പൊ എന്തായി മാറി, അത് കേട്ട് കേട്ട് എല്ലാവരും ആ ഒരു ലെവല് മാറി തുടങ്ങി. നമ്മളൊക്കെ ആ ഭക്തിയിലേക്ക് പതുക്കെ നമ്മൾ കേറാണ്. അപ്പൊ ആ ഭക്തന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതിന്റെ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഭഗവാന്റെ തിരുനാമം ഉരുവിടൽ, ഹരേ കൃഷ്ണ മന്ത്രം ഉരുവിടുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ഭാഗവതത്തിൽ 11-ാം സ്കന്ധം 1-ാം അധ്യായം 11-ാം ശ്ലോകത്തിൽ സുഖദേവ ഗോസ്വാമി പരീക്ഷിത്തിനോട് ഇങ്ങനെ പറയുന്നു: രാജൻ, പരാപേക്ഷ കൂടാതെ ഒരാൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിൽ തൽപരനാകുന്നെങ്കിൽ അതിന്റെ അർത്ഥം അയാൾ സമ്പൂർണ്ണ ഘട്ടത്തിന്റെ ഉന്നത ശ്രേണിയിൽ എത്തിയിരിക്കുന്നു എന്നാണ്. അപ്പൊ എപ്പോഴാണ് ഒരാള് മറ്റൊരാളുടെ നിർബന്ധമില്ലാതെ, മറ്റൊരാൾ പറയുന്നത് പ്രകാരം അല്ലാതെ സ്വന്തമായിട്ട് ജപിക്കണം എന്നുള്ള താല്പര്യം വരുന്നത്, അപ്പൊ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം സമ്പൂർണ്ണ ഘട്ടത്തിന്റെ ഉന്നത ശ്രേണിയിൽ എത്തിയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്കും ഭഗവാനിൽ വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന മുക്തിവാദികൾക്കും യോഗസിദ്ധിയുടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യോഗികൾക്കുമെല്ലാം സമ്പൂർണ്ണ ഘട്ടത്തിന്റെ സത്ഫലങ്ങൾ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ട് നേടാവുന്നതാണ്. എല്ലാവർക്കും എന്താ പറഞ്ഞത്, ആർക്കായാലും, കർമ്മിക്കായാലും പിന്നെ മുക്തിവാദിക്കായാലും പിന്നെന്താണ് യോഗികൾക്കായാലും ആ ഫലം, സമ്പൂർണ്ണ ഘട്ടത്തിന്റെ സത്ഫലങ്ങൾ എന്തുകൊണ്ട് സാധിക്കും? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ട് തന്നെ നേടാൻ സാധിക്കും. അതിനിപ്പോ നമ്മൾ കുറെ നാള് യോഗാസിദ്ധികൾ ചെയ്യേണ്ട, എന്താ പറയാ, ധ്യാനത്തിലിരിക്കേണ്ട ആവശ്യം വരുന്നില്ല. അല്ലെങ്കിൽ ഭഗവാനിൽ വിലയം പ്രാപിക്കാനായിട്ട്, സായുജ്യ മുക്തിക്ക് വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഫല കാംക്ഷിച്ചുകൊണ്ട് കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്താൽ മതി? നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചാൽ മതി. നമുക്ക് എന്ത് കിട്ടും? ഇതിന്റെ ഒക്കെ ഫലം നമുക്ക് എല്ലാത്തിന്റെ സമ്പൂർണ്ണ ഘട്ടത്തിന്റെ സത്ഫലങ്ങള് ഈ ഒരു മന്ത്രം ജപിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് സാധ്യമാകുമെന്ന് ഭാഗവതത്തില് പരീക്ഷിത്ത് മഹാരാജാവിനോട് ശുകദേവ ഗോസ്വാമി പറയുന്നുണ്ട്. നിർണീതം, അതായത് മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത്. എന്നാൽ ശുകദേവൻ ഉപയോഗിക്കുന്ന പദം നിർണീതം. നിർണീതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടതെന്നാണ് ശുകദേവൻ ഉപയോഗിക്കുന്ന പദം. ശുകദേവൻ മുക്താത്മാവാണ്. നിഗമനാത്മകമല്ലാത്തതൊന്നും അദ്ദേഹം അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് അചഞ്ചലമായ ദൃഢവ്രതത്തോടെ ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന ഘട്ടത്തിലെത്തിയിരിക്കുന്ന ആളെ ഫലകാംക്ഷയോടെയുള്ള പ്രവർത്തനങ്ങളുടെയും അഭ്യൂഹങ്ങളുടെയും യോഗ സാധനങ്ങളുടെയും പരീക്ഷണങ്ങളിൽ വിജയം വരിച്ചവനായി കണക്കാക്കാമെന്ന നിഗമനത്തിൽ ശുകദേവ ഗോസ്വാമി എത്തിച്ചേർന്നത്. ഇപ്പൊ നിർണീതം എന്നാല് മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടതെന്നാണ് ശുകദേവൻ ഉപയോഗിക്കുന്ന പദം. ശുകദേവ മഹർഷി ഒരു മുക്താത്മാവാണ്. നിഗമനാത്മകമല്ലാത്തതൊന്നും അദ്ദേഹം അംഗീകരിക്കുന്നില്ല. നിഗമനാത്മകമല്ലാത്തതൊന്നും അദ്ദേഹം അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് അചഞ്ചലമായ ദൃഢവ്രതത്തോടെ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്ന ഘട്ടത്തിലെത്തിയിരിക്കുന്ന ആളെ ഫലകാംക്ഷയോടെയുള്ള പ്രവർത്തനങ്ങളുടെയും പിന്നെ അഭ്യൂഹങ്ങളുടെയും യോഗാ സാധനങ്ങളുടെയും പരീക്ഷണങ്ങളിൽ വിജയം വരിച്ചവനായി കണക്കാക്കാമെന്ന നിഗമനത്തിൽ ശുകദേവ ഗോസ്വാമി എത്തിച്ചേർന്നത്. അപ്പോ ഇത് പരീക്ഷിച്ചറിഞ്ഞിട്ടാണ് ആരെത്തിച്ചേർന്നത്? ശുകദേവ ഗോസ്വാമി എത്തിച്ചേർന്നത്. കാരണം നാമം ജപിക്കുന്നതിന്റെ ഫലം, നാമം ജപിക്കുന്ന ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഫലം നാമജപത്തിലൂടെ കിട്ടും. എന്തൊക്കെ? യോഗ സാധനങ്ങൾ ചെയ്യുന്നതും അഭ്യൂഹങ്ങൾ. എന്നവിടെ 3 കാര്യങ്ങൾ പറഞ്ഞു അല്ലെ?
ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്നവർ, അഭ്യൂഹങ്ങളുടെയും യോഗ സാധനങ്ങളുടെയും പരീക്ഷണങ്ങളിൽ വിജയം കൈവരിച്ചവര്, പിന്നെ ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്നവര്, ഇവരെന്താ പറയാ, ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന ഘട്ടത്തിലിരിക്കുന്ന വ്യക്തിയെ ഇത്തരത്തിലുള്ള വിജയം കൈവരിച്ചവനായി കണക്കാക്കാമെന്ന്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്തുകൊണ്ട് തന്നെ കിട്ടും? ജപിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കിട്ടും. അല്ലാണ്ട് പ്രത്യേകം നമ്മൾ യോഗ സാധനങ്ങൾ ചെയ്യേണ്ടതായിട്ടോ അല്ലെങ്കിൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യേണ്ടതായിട്ടോ ഒന്നും ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്താൽ മതി? മഹാമന്ത്രം ജപിച്ചാൽ തന്നെ ഇതിന്റെയൊക്കെ ഫലം കിട്ടുമെന്ന് ശുകദേവ ഗോസ്വാമി പറയാണ് ഇവിടെ. ആദിപുരാണത്തിൽ കൃഷ്ണനും ഇതേ കാര്യം ഉറപ്പിച്ചു പറയുന്നു. ആദിപുരാണത്തിൽ ഭഗവാനും ഇത് പറയുന്നുണ്ട്. അർജുനനോട് പറയുന്നു, എന്റെ സർവാതിശയായ നാമം ജപിക്കുന്നവൻ സദാ ഞാനുമായി ബന്ധപ്പെടുന്നവനായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഭക്തന് എളുപ്പത്തിൽ എന്നെ വിലക്ക് വാങ്ങാൻ സാധിക്കും. അപ്പൊ ഭഗവാനും പറയുന്നുണ്ട് അർജുനന്റെ അടുത്ത്. എന്താണ്? ആദിപുരാണത്തിൽ പറയുന്നുണ്ട് എന്ത്? അർജുനനോട് ആദിപുരാണം, ഇപ്പൊ ഇവിടെ കുറെ പുരാണങ്ങൾ പറഞ്ഞു പോകുന്നുണ്ടല്ലോ ഇവിടെ. ആദിപുരാണത്തിൽ കൃഷ്ണൻ അർജുനനോട് പറയുന്നതാണ്, ഭഗവാന്റെ നാമം ജപിക്കുന്നവൻ സദാ ഭഗവാനുമായി ബന്ധപ്പെടുന്നവനായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഭക്തന് എന്ത് സാധിക്കും? ഭഗവാനെ വിലക്ക് വാങ്ങാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട്. അനേക ജന്മം വാസുദേവനെ ആരാധിച്ചിട്ടുള്ള ഒരുവന്റെ ചുണ്ടുകളിൽ മാത്രമേ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ സാന്നിധ്യം ഉണ്ടാകൂ. ഒരു സെക്കൻഡ്. അനേക ജന്മം വാസുദേവനെ ആരാധിച്ചിട്ടുള്ള ഒരുവന്റെ ചുണ്ടുകളിൽ മാത്രമേ ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ സാന്നിധ്യം ഉണ്ടാകൂ എന്ന് പത്മപുരാണത്തിലും പ്രസ്താവമുണ്ട്. ഭഗവാനും അദ്ദേഹത്തിന്റെ തിരുനാമവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അപ്പോ നമുക്കിപ്പോ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ നമുക്ക് സാധിച്ചത് എന്തുകൊണ്ടാണ്? അനേക ജന്മം വാസുദേവനെ ആരാധിച്ചിട്ടുള്ള ഒരുവന്റെ ചുണ്ടുകളിൽ മാത്രമേ. അപ്പൊ നമ്മൾ ഈ ഒരു ജന്മത്തിൽ തുടങ്ങിയതല്ലത്, അല്ലെ? നമുക്ക് എന്ത് മനസ്സിലാക്കാം? അത് എന്തില് പറയുന്നുണ്ട്? പത്മപുരാണത്തിൽ പറയുന്നതാണിത്. പത്മപുരാണത്തിൽ പറയുന്നത് അനേക ജന്മം ഭഗവാനെ ആരാധിച്ചിട്ടുള്ള ഒരുവന്റെ ചുണ്ടുകളിൽ മാത്രമേ ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ സാന്നിധ്യം ഉണ്ടാകൂ എന്ന് പത്മപുരാണത്തിലും പ്രസ്താവമുണ്ട്. ഭഗവാനും അദ്ദേഹത്തിന്റെ നാമവും തമ്മില് യാതൊരു ഭേദവുമില്ല. അപ്പൊ പത്മപുരാണത്തിൽ പറയുന്നതാണത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് കഴിഞ്ഞ ജന്മങ്ങളൊന്നും നമുക്ക് അറിയാൻ സാധിക്കില്ല. നമുക്ക് ഇതിലൂടെ എന്തറിയാൻ സാധിക്കും? നമ്മൾ ഈ ഒരു ജന്മത്തിലല്ല ആദ്യമായിട്ട് ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങിയത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഈ ഒരു ജന്മത്തിൽ നമുക്ക് എന്തിനു സാധിച്ചു? ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട് ഇപ്പോ നമുക്ക് സാധിച്ചു. ഇതിപ്പോ നമ്മളിപ്പോ തുടങ്ങിയ ഒരു പ്രവൃത്തിയല്ല ഇതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് പത്മപുരാണത്തില് പറയുന്നുണ്ടത്. ഹരേ കൃഷ്ണ മാതാജി, പേജ് നമ്പർ കിട്ടുമോ? 138 പ്രഭു. അതിൽ ലാസ്റ്റ് 138 സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ ഇരിക്കെ പരിപൂർണതയിലും വിശുദ്ധിയിലും അനശ്വരതയിലും തിരുനാമം ഭഗവാനെ പോലെ തന്നെ തികവുറ്റതാണ്. അപ്പൊ പരിപൂർണതയിലായാലും വിശുദ്ധിയിലായാലും അനശ്വരതയിലായാലും ഭഗവാന്റെ നാമം ഭഗവാനെ പോലെ തന്നെ തികവുറ്റതാണ്. തിരുനാമം കേവലം ഒരു ഭൗതിക കമ്പനമല്ല, അതിന് ഒരു വിധമായ ഭൗതിക മാലിന്യമില്ല. അപ്പൊ തിരുനാമം കേവലമായിട്ടുള്ളത് ഒരു ഭൗതികമായിട്ടുള്ളതല്ല. എന്ത്? ഭഗവാന്റെ നാമം എന്ന് പറഞ്ഞത് അതെങ്ങനെയാണ്? ഭഗവാന്റെ നാമവും ഭഗവാനും ഒക്കെ എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ഒരു വിധത്തിലുള്ള ഭൗതിക മാലിന്യം എന്തിലില്ല? ഭഗവാന്റെ നാമത്തിലില്ല എന്ന് പത്മപുരാണം തുടരുന്നു. ഇന്ദ്രിയങ്ങളെ പവിത്രീകരിക്കാത്ത ഒരാൾക്കും തെറ്റുകുറ്റങ്ങൾ കൂടാതെ തിരുനാമം ജപിക്കാനാവില്ല. അപ്പൊ നമ്മളിപ്പോ ജപിക്കുമ്പോൾ നമ്മൾ എത്ര നമ്മൾ പറഞ്ഞാലും നമ്മൾ ജപിക്കുമ്പോൾ എന്ത് വരും? തെറ്റുകൾ വരും. കാരണം എപ്പോഴാണോ നമ്മൾ ഇന്ദ്രിയങ്ങളെ നമുക്ക് ശുദ്ധീകരിക്കാൻ പവിത്രീകരിക്കാൻ നമുക്ക് സാധിക്കുന്നത്, അപ്പൊ മാത്രമേ നമ്മൾ പറയുന്ന രീതിയിൽ അപരാധങ്ങളില്ലാതെ തെറ്റുകുറ്റങ്ങളില്ലാതെ നമുക്ക് നാമം ജപിക്കാനായിട്ട് സാധിക്കുള്ളൂ. എന്നാൽ ഈ ജപസമ്പ്രദായം സ്വീകരിക്കുന്നവന് സ്വയം പ്രവർത്തീകരിക്കാൻ അവസരം ലഭിക്കും. ഇതോടെ തെറ്റില്ലാത്ത രീതിയിൽ ജപിക്കാനാവുകയും ചെയ്യും. അപ്പൊ നമ്മളിപ്പോ തെറ്റാണ് ജപിച്ചാലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ചു അല്ലെ? കാരണം എന്താണ് പറഞ്ഞത്? നമ്മൾ പറഞ്ഞു ഭഗവാന്റെ നാമം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ചെയ്ത് നമുക്ക് എന്ത് വരും? നമുക്കൊരു രോഗം പിടിപെട്ടിരിക്കുകയാണ്. ആ രോഗം ഭേദമാവും. ആ നാമത്തിന്റെ രുചി നമുക്ക് വന്നു തുടങ്ങുന്നു. നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിക്കുന്നുണ്ടല്ലോ. അത് തന്നെ ഇവിടെ പറയാണ്. നമ്മൾ തെറ്റുകൂടെയാണ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. അത് ജപിച്ചുകൊണ്ടിരിക്കുമ്പോ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് സംഭവിക്കും? നമ്മളെ പവിത്രീകരിക്കാനായിട്ടുള്ള അവസരം കിട്ടും. കാരണം അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ തന്നെ പവിത്രീകരിക്കപ്പെടാണ് നമ്മള്. അങ്ങനെ പവിത്രീകരിക്കാൻ അവസരം കിട്ടും. അതുകൊണ്ട് നമുക്ക് തെറ്റില്ലാത്ത രീതിയിൽ ജപിക്കാനും സാധിക്കും. ഹരേ കൃഷ്ണ മാതാജി. ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നമ്മൾ തുടങ്ങി ചെല്ലുമ്പോഴേക്കും നമുക്കെന്നെ തെറ്റുപറ്റിയിട്ടെങ്കിലും ക്ഷമിക്കുന്നു പറഞ്ഞിട്ടുണ്ടല്ലോ നേരത്തെ. അല്ല, അതല്ല. പക്ഷെ നമ്മൾ നാമം ജപിക്കുമ്പോ തെറ്റാതെ ജപിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അതിന് നമ്മൾ ഇങ്ങനെ ചെയ്തു വരുമ്പോ നമുക്ക് സാധിക്കും. ഹരേ കൃഷ്ണ മാതാജി. ഹൃദയ മാലിന്യങ്ങൾ അകറ്റി ശുദ്ധീകരിക്കുന്നതിന് എല്ലാവരും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം. ഹൃദയം ശുദ്ധമാകുമ്പോഴേ തിരുനാമത്തിന്റെ പ്രാധാന്യം ബോധ്യമാകൂ. അല്ലാത്തവർക്ക് ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ അതീന്ദ്രിയ ഫലം ലഭിക്കില്ല. അതിനാൽ ഭഗവാന്റെ നേരെയുള്ള സേവന മനോഭാവത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. തെറ്റുകൂടാതെ ജപിക്കാൻ ഇത് സഹായിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? തെറ്റുകൂടാതെ ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പൊ മാത്രമേ നമുക്ക് എന്ത് മനസ്സിലാകുള്ളൂ? നമ്മുടെ ഹൃദയം ശുദ്ധമാകുമ്പോഴേ നമുക്ക് ആ നാമത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അതിന്റെ അതീന്ദ്രിയമായ ഫലം നമുക്ക് ലഭിക്കുന്നില്ല. പക്ഷെ നമ്മളത് ചെയ്ത് എന്ന് വെച്ച് നമ്മൾ നിർത്താൻ പാടില്ല. നമ്മളത് ചെയ്തുകൊണ്ടിരുന്നാലേ നമുക്ക് എന്ത് സംഭവിക്കൂ? നമ്മള് ആ നാമജപം കറക്റ്റ് ആയിട്ട്, അതായത് നമ്മുടെ മാലിന്യങ്ങളൊക്കെ മാറി നമുക്ക് എന്ത് സാധിക്കുള്ളൂ? നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ മാത്രമേ നമുക്ക് തെറ്റുകൂടാതെ ജപിക്കാനും സാധിക്കുള്ളൂ. അടുത്തത് മധുരാവാസം. ഹൃദയ മാലിന്യങ്ങൾ അകറ്റി ശുദ്ധീകരിക്കുന്നതിന് എല്ലാവരും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം. ഇത് പറഞ്ഞു തന്നല്ലേ? മധുരാവാസം. ബ്രഹ്മഭൂത ഘട്ടത്തിലെത്തിയ ശേഷവും ബ്രഹ്മഭൂത ഘട്ടമുക്തി. ബ്രഹ്മഭൂത ഘട്ടത്തിലെത്തിയ ശേഷവും ഭക്തി സേവനത്തിൽ ഏർപ്പെടുക എന്ന അടുത്ത പടിയിലേക്ക് കടക്കാം. അപ്പോൾ മധുരവാസം. മധുര, ദ്വാരക തുടങ്ങിയ പുണ്യഭൂമികളിലെ വാസത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. അതില് മുഴുവൻ എഴുതിയിട്ടില്ല, ഞാൻ വായിക്കാം. വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുക എന്നാൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടുക എന്നാണ്. അപ്പൊ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോകാന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മള് തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പര്യടനം നടത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഭൗതികമായിട്ടുള്ള ബന്ധനത്തിൽ നിന്ന് മുക്തി നേടുക എന്നാണ് അതിന്റെ അർത്ഥാക്കുന്നത്. എന്നിരുന്നാലും ഈ മുക്തി സമ്പൂർണ്ണ ഘട്ടത്തിന്റെ അത്യുന്നത ശ്രേണിയിലല്ല. ഈ ഘട്ടത്തിലെത്തിയ ശേഷം ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഈ ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യണം. ആ ബ്രഹ്മഭൂത ഘട്ടത്തിലെത്തിയ ശേഷവും ഭക്തി സേവനത്തിൽ ഏർപ്പെടുക എന്ന അടുത്ത പടിയിലേക്ക് കടക്കുക. അപ്പൊ ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തി സേവനം എന്ന അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഭഗവാൻ അതീന്ദ്രിയ സ്നേഹപൂർണമായ ഈ ഭക്തിയുടെ സേവനം നടത്തുക എന്നതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാന് സേവനം ചെയ്യുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യം. ഏതാനും നിമിഷങ്ങളെങ്കിലും മധുരാ മണ്ഡലത്തിൽ കഴിയുന്നവർക്ക് അതിവേഗത്തിൽ ഈ ലക്ഷ്യം പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ മധുരാവാസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഏതാനും നിമിഷമെങ്കിലും നമുക്ക് മധുരയിൽ കഴിയാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? അതിന് ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പത്മപുരാണം തുടരുന്നു. മധുര എന്ന പുണ്യഭൂമിയെ ആരാധിക്കാൻ സമ്മതമല്ലാത്തവൻ ആരാണ്? അപ്പൊ മധുര എന്ന പുണ്യഭൂമി, കാരണം ഭഗവാന്റെ ജനനം ഹേതുവായതുകൊണ്ട് മധുര അത്രയും വിശേഷപ്പെട്ട സ്ഥലമാണ്. അപ്പൊ അതിനെ ആരാധിക്കാൻ സമ്മതമല്ലാത്തവൻ ആരാണ്? ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്ക് അവരുടെ സർവ്വ അഭിഷ്ടങ്ങളും അഭിലാഷങ്ങളും അതുപോലെ തന്നെ പരബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കാൻ കൊതിക്കുന്ന യുക്തിവാദികളുടെ ആഗ്രഹവും സാധിച്ചു കൊടുക്കാൻ മധുരയ്ക്ക് കഴിയും. അപ്പൊ മധുരവാസിക്ക് മധുരയ്ക്ക് സാധിക്കും? ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്ക് അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ ബ്രഹ്മത്തില് വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹം, അവരാഗ്രഹിക്കുന്ന ആഗ്രഹം സാധിച്ചു കൊടുക്കാനും ആർക്ക് സാധിക്കും? മധുരയ്ക്ക് കഴിയും. മധുര എന്ന മധുര എന്ന സ്ഥലത്ത് വസിക്കുന്നത് കൊണ്ട് സാധിക്കും. ഭഗവാനിൽ ഭക്തിയുടെ സേവനം നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തന്റെ ആഗ്രഹവും മധുര സാധിച്ചു കൊടുക്കും. മാത്രമല്ല ഭഗവാനിലെ ഭക്തിയുടെ സേവനം നടത്താൻ ആഗ്രഹിക്കുന്നവരുടെ ആഗ്രഹവും ആര് സാധിച്ചു കൊടുക്കും? മധുര സാധിച്ചു. അപ്പൊ 3 തരത്തിലും പറഞ്ഞു അല്ലെ? ഒന്നാമത്തെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന കർമ്മികളുടെ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കും. പരബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കും. മൂന്നാമത്തെ ഭക്തന്മാരുടെ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കും. ഇപ്പോ നമ്മള് ഒന്നാമത്തെ അധ്യായത്തില് ഇന്നിപ്പോ സമ്മറി കേട്ടവർക്ക് ഓർമ്മയുണ്ടാവും. 3 തരത്തിലുള്ളവരെ കുറിച്ച് നമ്മൾ പറഞ്ഞതിലെ 3 തരത്തിലുള്ള സുഖം. ഒന്ന് ഭൗതിക സുഖം, രണ്ടാമത്തത്
ബ്രഹ്മത്തിന്റെ സുഖം പറഞ്ഞു. മൂന്നാമത്തത് ഭക്തന്മാരുടെ അല്ലെ, ഭക്തന്മാരുമായിട്ടുള്ള സുഖം. അതിനെന്താ പറഞ്ഞ വേട്? എന്താ പറഞ്ഞ ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖം. അതെ, കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖം അതല്ലേ. അപ്പൊ ഭക്തന്മാർക്ക് കിട്ടുന്ന സുഖം. ഈ 3 സുഖങ്ങളും സാധിച്ചു കൊടുക്കാൻ എന്ത് സാധിക്കും? മധുരയില് താമസിക്കുന്ന മധുരാവാസത്തിലൂടെ സാധിക്കുന്നു പറഞ്ഞു. അപ്പൊ മധുരയിലെ ഒറ്റ ദിവസത്തെ വാസം കൊണ്ട് ഭഗവാന്റെ നേരെ അതീന്ദ്രിയ പ്രേമ മനോഭാവം ഉണ്ടാകാൻ സഹായിക്കും എന്നത് ഈ എത്ര അത്ഭുതകരമാണ്. മധുര എന്ന ഈ പുണ്യഭൂമി ഭഗവത് സങ്കേതമായ വൈകുണ്ഠധാമത്തേക്കാൾ മഹത്തരമാണ്. ഇത് നമ്മള് എന്തില് പറഞ്ഞു? നമ്മള് ഉപദേശാമൃതത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലെ. അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാണ് എന്ത്? മധുര എന്ന് പറഞ്ഞ സ്ഥലം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ഇനി ഉണ്ടോ വല്ലതും ഇതിലേക്ക്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദിക്ക് ജയ്. ശില പ്രഭുപാദി